ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 44-ാം ബാച്ചിലേക്ക്, മലയാളം ബാച്ചിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ ശിക്ഷാഗുരുക്കന്മാരുടെയും എൻ്റെ ദീക്ഷാഗുരുവിൻ്റെയും പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ ഇന്നലെ അല്ലെ 4-ാമത്തെ അധ്യായമായിരുന്നു. ഇതിപ്പോൾ 5-ാമത്തെ അധ്യായം, കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ. അതിന് നമ്മൾ ഇത് പ്രഭുപാദയുടെ യഥാരൂപത്തിലാണ് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പറയണത്. അപ്പോൾ നമ്മളിപ്പോ 4 ചാപ്റ്റർ വരെ കഴിഞ്ഞു അല്ലെ. ആദ്യം അർജുനന് യുദ്ധം ചെയ്യാനുള്ള അർജുനന്റെ വിഷമം കണ്ടപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? 2-ാമത്തെ അധ്യായത്തിൽ കൂടെ അർജുനന് ആത്മജ്ഞാനം പറഞ്ഞു കൊടുത്തു. അതിൽ തന്നെ ഭഗവാൻ കർമ്മയോഗത്തിനെ പറ്റി പറയുന്നുണ്ട്, ബുദ്ധിയോഗത്തിനെ പറ്റി പറയുന്നുണ്ട്, സ്ഥിരപ്രജ്ഞനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ 3-ാമത്തെ അധ്യായത്തിൽ വന്നപ്പോ കർമ്മത്തിന്റെ കുറെ കാര്യങ്ങൾ വിവരിക്കുന്നു. 4-ാമത്തെ അധ്യായത്തിൽ വരുമ്പോ ഭഗവാനെ പറ്റി എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അപ്പൊ ആദ്യം നമ്മൾ എന്താന്ന് പറഞ്ഞു തരുന്നു? 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ ആരാണ്. കാരണം ഭഗവാനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കഷ്ടങ്ങളിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവാൻ പറ്റുള്ളൂ. ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ പറയാണ്ട് നമുക്ക് ഭഗവാനെ പറ്റി ഒരിക്കലും അറിയാൻ പറ്റില്ല. നമ്മൾ തന്നെ അറിയാലേ. നമ്മളിപ്പോ പല ആൾക്കാരായിട്ട് പരിചയപ്പെടുമ്പോഴും ആ ആളുടെ പൂർണ്ണ രൂപം ഒരിക്കലും എത്ര വലിയ ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും നമുക്ക് മുഴുവനായിട്ട് മനസ്സിലാവില്ല. പക്ഷെ അയാൾക്കറിയാം അയാളുടെ ഉള്ളിൽ എന്തൊക്കെ വെച്ചിട്ടാണ് അയാൾ ഒരാളോട് പെരുമാറുന്നതെന്ന് അല്ലെ. അപ്പൊ അത് ഭൗതിക ലോകത്തിൽ എങ്ങനെയാണെങ്കിൽ സാക്ഷാൽ ഈ എല്ലാ ഭുവനങ്ങളുടെയും എല്ലാ ബ്രഹ്മാണ്ടങ്ങളുടെയും അധിപനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പറ്റി നമ്മൾക്ക് എന്തെങ്കിലും മനസ്സിലാകും? ഒരണു പോലും നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളത് ഭഗവാനിൽ പറഞ്ഞ ഈ ഭഗവത്ഗീതയിൽ കൂടെ നമുക്ക് അതിനായിട്ടാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കുന്നത്. അപ്പൊ ഇന്നത്തെ 5-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്തൊക്കെയാണ് പറയണതെന്ന് നോക്കാം. അപ്പൊ ഈ 5-ാമത്തെ അധ്യായത്തിൽ ഇതേപോലെ തന്നെ ഭഗവാൻ ഇപ്പോ ആദ്യം എന്താ പറയാ കർമ്മയോഗത്തിനെ പറ്റി പറഞ്ഞു, പിന്നെ പറഞ്ഞു ബുദ്ധിയോഗത്തിനെ പറ്റി പറഞ്ഞു, സന്യാസ യോഗത്തിനെ പറ്റി പറഞ്ഞു. അപ്പൊ അർജുനൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഭഗവാനെ കർമ്മയോഗമാണോ നല്ലത് ബുദ്ധിയോഗമാണോ നല്ലത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിനെ പറ്റിയുള്ള ഉത്തരങ്ങളും, പിന്നെ ഇത് വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ്. അപ്പൊ ഇതില് ഭഗവാൻ എങ്ങനെയാണ് ഒരാള് ശാന്തമായിട്ട്, എങ്ങനെ ശാന്തി മന്ത്രം, അതായത് സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വരെ ഭഗവാൻ നമുക്ക് ഇതിൽ പറഞ്ഞു തരികയാണ്. അപ്പൊ നമുക്ക് അധ്യായത്തിൽ കൂടെ പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കാണാൻ പറ്റുന്നില്ലേ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഇത് ആദ്യത്തെ ശ്ലോകമാണ് അല്ലെ. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണുന്ന പിക്ചർ ഏതാ? ഒരു സന്യാസി എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ ഒരു സിഗരറ്റും കയ്യിൽ ഒരു മൊബൈലും.
അപ്പൊ ഇതാണോ ശരിയായിട്ടുള്ള സന്യാസം? അപ്പൊ നമുക്ക് തന്നെ ആ കാണുമ്പോൾ തോന്നൂലേ ഇതൊക്കെയാണോ സന്യാസം എന്ന് പറയുന്നത്? അങ്ങനെയാണ് നമ്മുടെ സനാതന ധർമ്മത്തിനെ പറ്റി തന്നെ നമ്മൾക്ക് അച്യുതി സംഭവിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഒരുപക്ഷെ അദ്ദേഹം നല്ലൊരു ജ്ഞാനിയായിരിക്കും. നമ്മൾ ബാഹ്യമായിട്ടുള്ള ആവരണങ്ങൾ കണ്ടിട്ട് ഒരിക്കലും നമുക്ക് ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മുടെ ഭൗതികമായ മനസ്സിൽ നമ്മുടെ കുറവുകൾ കാരണം നമ്മൾ അങ്ങനെ തന്നെയാണ് മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കുക. അപ്പോ ഇവിടെ അർജുനനും അതേപോലെ തന്നെ ഒരു കൺഫ്യൂഷനിലാണ്. ഇതിലിപ്പോ സന്യാസാണോ നല്ലത്, കർമ്മയോഗമാണോ നല്ലത് എന്ന് അർജുനന് മനസ്സിലാവണില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ ചോദിക്കുന്നത്? അല്ല സോറി, അർജുനൻ എന്താ ചോദിക്കുന്നത്? കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ പറയുന്നു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വച്ച് ശ്രേയസ്കരമായത് ഏതാണ് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? ഇപ്പോ നമ്മൾ 2-3 ശ്ലോകത്തിലായിട്ട് അർജുനൻ ചോദിക്കണ്ടല്ലേ ശ്രേയസ്കരമായത്. അപ്പൊ എന്തുകൊണ്ടാ ശ്രേയസ്കരമായതെന്ന് ചോദിക്കാൻ കാരണം, എന്നും ആ ശ്രേയസ് നിലനിൽക്കണം അല്ലെ. നമ്മൾ എന്തെങ്കിലും ചെയ്ത് തീർക്കാനുള്ളതല്ല അർജുനൻ ചോദിക്കുന്നത്. എന്നും ആ ചെയ്ത കർമ്മത്തിന് ഒരു എന്താ പറയാ ഖ്യാതി അല്ലെ, നല്ല തരത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവാൻ സാധിക്കണം. എന്നാലേ നമ്മളൊരു കർമ്മം ചെയ്യണോണ്ട് ഒരു ഗുണമുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല അല്ലെ. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, കൃഷ്ണ എന്നോടൊന്ന് പറഞ്ഞു തരൂ, എന്താണ് സന്യാസാണോ നല്ലത് അതോ കർമ്മം ചെയ്യണതാണോ നല്ലത്? വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കുകയാണ് അർജുനൻ ഭഗവാനോട്. പിന്നെ ഭഗവാൻ അതിനുള്ള ഉത്തരാണ് പറയാൻ പോണത്. 5:2 പറയണു, ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. എന്താ ഭഗവാൻ പറയണത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അതായത് എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? നമ്മൾ കർമ്മം ചെയ്യാണ്ടിരിക്കുന്നതാണോ നല്ലത് അതോ കർമ്മത്തോടു കൂടി ഇരിക്കുന്നതാണോ എന്നത് ഭഗവാൻ ഇവിടെ ചോദിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞാണ്, കർമ്മം ചെയ്യാണ്ട് ഒരാൾക്കും ഇരിക്കാൻ പറ്റില്ല ഒരിക്കലും. അത് കഴിഞ്ഞ ഇതിൽ നമ്മൾ പഠിച്ചു, കർമ്മം ചെയ്യാണ്ട് ഈ ലോകത്ത് ഒരു സന്യാസി ആയാലും ആരായാലും ഇരിക്കണില്ല. അദ്ദേഹം അത്യാവശ്യം അദ്ദേഹത്തിന്റെ ശരീരത്തിനെ നിലനിർത്താനായിട്ട് ഒന്നുമില്ലെങ്കിൽ ശ്വാസം വലിക്കണമെങ്കിൽ ഉണ്ടല്ലേ. ശ്വാസം വലിച്ചാൽ മാത്രമേ ഈ ശരീരം നിലനിൽക്കുള്ളൂ. അതും കർമ്മത്തിൽ തന്നെ പെടുന്നതാണ്. അപ്പോ അങ്ങനെ ഒരു കർമ്മവും ചെയ്യാണ്ട് ഒരാൾക്കും ഇവിടെ ജീവിക്കാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ചോദിക്കുകയാണ്, അല്ല സോറി, അർജുനൻ എന്താ ചോദിച്ചത്? അർജുനന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ കർമ്മ പരിത്യാഗം എന്ന് പറഞ്ഞാൽ സന്യാസം സ്വീകരിച്ച് യുദ്ധം ചെയ്യണ്ടല്ലോ. അപ്പൊ ആ ഒരു മനസ്സിലുള്ള ഇരിപ്പോണ്ടാണ് അർജുനൻ ഇത് ഭഗവാനോട് ക്ലിയർ ആക്കാൻ വേണ്ടി ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അല്ല അർജുന, ഇതൊന്നും അല്ല ആവശ്യം. ഏറ്റവും ആവശ്യം ഭക്തിയുതമായ സേവന കർമ്മമാണ് ത്യാഗത്തെക്കാൾ ഉത്തമം. അതായത് കർമ്മം ചെയ്യാണ്ടിരിക്കുക എന്നല്ല. നമ്മൾ ഭക്തന്മാരെന്ന് പറയാനുള്ള യോഗ്യത ആയിട്ടില്ല. എന്നാലും ഭഗവാനെ സേവിക്കുന്നവരെ ഏറ്റവും കൂടുതൽ ചെയ്യണത് ഭക്തിയുതമായ സേവനങ്ങളാണ്. അപ്പൊ ഈ ഭക്തിയുത സേവനം ചെയ്യണതിന് നമ്മൾ കർമ്മം ചെയ്യണം അല്ലെ. ഒരു മാല കെട്ടണമെങ്കിലാണെങ്കിൽ പൂ പറിച്ചാലേ പറ്റൂ. അപ്പൊ ആ പൂ പറിച്ച് അതൊരു വള്ളിയിൽ കോർത്ത് നമ്മൾ ഭഗവാന് ചാർത്ത, അതും ഒരു കർമ്മമാണ്. ഭഗവാന് വേണ്ടി പ്രസാദം ഉണ്ടാക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിനു വേണ്ടി പ്രയത്നിക്കുക. അതായത് ഇപ്പൊ പറഞ്ഞു കൊടുക്കൽ മാത്രല്ല അല്ലെ, അത് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾക്ക് തന്നെ അറിയാം, ഇപ്പൊ ഓൺലൈൻ ആണെങ്കിലും ആ ലിങ്ക് ഷെയർ ചെയ്യുക, ഇതൊക്കെ ഓരോ കർമ്മങ്ങളാണ്. ഇപ്പൊ ശ്ലോകങ്ങൾ വായിക്കുക. അപ്പോ ഓരോന്നും ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണത്. അത് എന്താ പറയണത്? നമ്മൾ കർമ്മം വേണ്ട എന്ന് വയ്ക്കണതിലും ഉത്തമമാണ് കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യണത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ നമുക്കൊരു അതിനൊരു ഉദാഹരണം പറയുകയാണ്. അതായത് എങ്ങനെയുള്ള കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ഒരു ഓന്തിനെ അല്ലെ. ഈ ഓന്ത് അതായത് ഒരു നൃഗി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് എങ്ങനെയാണ് ഓന്തായിട്ട് മാറിയത് എന്നുള്ളൊരു കഥയാണ്. അപ്പോ ഈ രാജാവ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദാനശീലനാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ ദാനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് കർമ്മം ചെയ്യുന്നതും ഭഗവാന് വേണ്ടി ചെയ്യണം. നമ്മുടെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്താൽ അത് തെറ്റായിട്ട് മാറും. അതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം ഇതേപോലെ കൊടുക്കുമ്പോൾ പശുവിനെയാണ് ദാനം ചെയ്തിരുന്നത്. അങ്ങനെ പശുവിനെ ദാനം ചെയ്യുമ്പോൾ ഒരു സന്യാസി അവിടെ വരുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പശുവിനെ ദാനം ചെയ്യും.
ആ പശുവിന് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ പശു തിരിച്ച് ഈ പശുക്കൂട്ടിൽ തന്നെ തിരിച്ചു വന്ന് കിടക്കും. അപ്പം ഇത് രാജാവ് അറിഞ്ഞിട്ടില്ല. രാജാവോ സേവകന്മാരുടെയോ ആരുടെയോ കണ്ണിൽ പെട്ടിട്ടില്ല. പിറ്റേ ദിവസം ഇതറിയാണ്ട് രാജാവ് ഈ വന്ന പശുവിനെ തന്നെ തിരിച്ചും ഇത് ചെയ്യും, എന്താ പറയാ, ദാനം ചെയ്യും. അപ്പോ ആ ബ്രാഹ്മണൻ ആരാണോ ആ പശുവിനെ കൊണ്ടുപോയിരുന്നത്, ആ ബ്രാഹ്മണൻ തിരിച്ചു വന്നിട്ട് രാജാവിനോട് ചോദിക്കും, ഇതാണോ ദാനം എന്ന് പറയണത്? സ്വന്തം പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തതിനെ തന്നെ തിരിച്ചും ദാനം ചെയ്യണത്, അത് അങ്ങനെ സ്വഭാവം മാറുന്ന പോലെ അല്ലെ, ഓന്തിന്റെ പോലെ നിറം മാറുകയാണ് അല്ലേ ചെയ്യണത്, അതുകൊണ്ട് നീ ഒന്നായി പോട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പൊ ആ രാജാവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, രാജാവിന്റെ കയ്യിൽ ഒരു തെറ്റുമില്ല, രാജാവ് ഇതൊന്നും പാവം അറിഞ്ഞിട്ടുമില്ല. എന്നാലും തന്റെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാ രാജാവ് ചെയ്തത് അല്ലെ, അതെന്തായി ഭവിച്ചു? അദ്ദേഹത്തിന് തന്നെ ദോഷമായിട്ട് ഭവിച്ചു. അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ആ ബ്രാഹ്മണൻ തന്നെ അദ്ദേഹത്തിനുള്ള ശാപമോക്ഷം എന്താ കൊടുത്തത്? ദ്വാപര യുഗത്തില് ഭഗവാൻ ഇതിനെപ്പറ്റി, അതായത് നിന്നെ ഓന്തായിട്ട് കാണും, ആ സമയത്ത് ശാപമോക്ഷം കിട്ടുമെന്ന് പറയാണ്. അങ്ങനെയാണ് ഈ ഭഗവാൻ അറിയില്ല എന്നിട്ടല്ല, പക്ഷെ ഭഗവാൻ ഈ രാജാവിനെ ഒന്നിന്റെ രൂപത്തിലുള്ള രാജാവിനെ കാണുമ്പോൾ ആ രാജാവിനോട് തന്നെ ചോദിക്കും എങ്ങനെയാണ് ഈ അവസ്ഥയിൽ വന്ന് പെട്ടതെന്ന്. അങ്ങനെ ആ രാജാവ് ആ കഥ പറഞ്ഞിട്ട് പൂർവ്വരൂപത്തിലായിട്ട് തിരിച്ചു പോണതാണ് കഥ. അപ്പോ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവത് സേവനമായിട്ട് ചെയ്യണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ 3-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ശ്രേയസ നിത്യസന്യാസി യോന്നദ്വേഷ്ടി ന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. എന്താ പറയണത്? നിത്യസന്യാസി അല്ലെ, എന്താ ചെയ്യണത്? ഒന്നിനും കർമ്മങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പോ ഒരു ശരിയായ സന്യാസിയെ പറ്റി ഭഗവാൻ നമുക്ക് എന്താ പറഞ്ഞു തരണത് എന്ന് വെച്ചാൽ, അദ്ദേഹം ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരിക്കും. അദ്ദേഹത്തിന് ഒന്നിനെയും കുറിച്ച് ഒരു ആഗ്രഹം ഉണ്ടാവില്ല, ഒന്നിനോടും ഒരു വെറുപ്പുണ്ടാവില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളൊക്കെ ആണെങ്കിൽ സാധാരണ മനുഷ്യരാണ്, അപ്പൊ ചില കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ചില ജോലികളൊക്കെ ചെയ്യാൻ പറഞ്ഞ ഒരു പക്ഷെ നമുക്ക് അത് ഇഷ്ടമുണ്ടായിന്ന് വരില്ല. അപ്പൊ നമ്മള് എന്താ പറയാ, അതിൽ നിന്ന് മാറി നിൽക്കും അല്ലെ. അപ്പോ അതേസമയം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ നമുക്കത് വിഷമാവും. അപ്പൊ എന്താ, നമ്മൾ ചെയ്യണ കർമ്മങ്ങൾ നമ്മൾ നോക്കി കണ്ടൊക്കെ ചെയ്യാം. പക്ഷെ ഒരു സന്യാസി അങ്ങനെയല്ല. സന്യാസി അദ്ദേഹത്തിന് ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല, അദ്ദേഹം ഒന്നിനോടും ഒരു എന്താ പറയാ വെറുപ്പുമില്ല. അപ്പൊ എന്തായി, അദ്ദേഹത്തിന് എന്ത് വന്നാലും ഒരേപോലെ തന്നെ. അപ്പൊ എന്താ പറയണേ, മഹാബാഹുവായ അർജുന, മഹാബാഹു എന്നാണ് പറയണത്. കാരണം അർജുനനോട് യുദ്ധം ചെയ്യാൻ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഉത്തിഷ്ഠ അർജുന, നീ ഇത്രയൊക്കെ എന്നെ പറ്റി മനസ്സിലാക്കി, ആത്മാവ് എന്താന്ന് മനസ്സിലാക്കി, ആത്മാവ് വന്നു പോണത് എങ്ങനെയാന്ന് നിനക്ക് മനസ്സിലായി, കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്, ത്രിഗുണങ്ങളുടെ സ്വാധീനമാണ് നമ്മളുടെ കർമ്മത്തിന് ആധാരം എന്ന് ഭഗവാൻ പറയുന്നുണ്ട് 3-ാമത്തെ അധ്യായത്തിൽ അല്ലെ. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് എണീറ്റ് നിന്ന് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞിട്ടും ആ അർജുനൻ അതിന് പിന്നെയും ഭഗവാനോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, മഹാബാഹുവായ അർജുന, ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. എങ്ങനെയുള്ള ആളാണ്? യാതൊരു തരത്തിലുള്ള വെറുപ്പോ ആഗ്രഹമോ ഇല്ലാത്ത ഒരാൾ, അയാള് വേഗം മോക്ഷം കിട്ടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ 6-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗദഃ യോഗയുക്തോ മുനിർബ്രഹ്മ അജിരേണാധിഗച്ഛതി. എന്താ പറയണത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുവെന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ അതന്നെ പറയാണ്, അതായത് ഒരു കർമ്മം ചെയ്യുമ്പോ അല്ലെ, എല്ലാ കർമ്മം നമ്മള് ത്യജിച്ചു, എന്നാ ചിരേണ എന്താ പറയാ, ഒട്ടും താമസമില്ലാണ്ട് അദ്ദേഹം വേഗം ഇത് പ്രാപിക്കുന്ന എന്താ, ഗച്ഛതി അല്ലെ, അതിഗച്ഛതി, എത്രയും വേഗം അദ്ദേഹം പരമപദം പ്രാപിക്കുന്ന ഭഗവാൻ പറയാ, ഒട്ടും താമസമില്ലാണ്ട്. എന്താ കാരണം? അദ്ദേഹത്തിന് എല്ലാ കർമ്മങ്ങളും ഭഗവത് ഭക്തിയുടെ സേവനമായിട്ടാണ് അദ്ദേഹം ചേരുന്നത്. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവന് സന്തുഷ്ടി ഉണ്ടാവില്ല,
എന്നാൽ അങ്ങനെ ചെയ്യണ ഒരാൾക്ക് വേഗം പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ രണ്ട് കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാണ് അല്ലെ. ഒരു ഭക്തൻ എത്ര വേഗം ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു, ഒരു അഭക്തന് എന്തൊക്കെ ചെയ്താലും ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. അത് ഭഗവാന് വേണ്ടി സമർപ്പിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള സന്തോഷവും ഉണ്ടാവില്ല എന്നും നമുക്ക് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. നമുക്കറിയാം, ഇത് ശീല പ്രഭുപാദയ്ക്ക് ജയ്. പ്രഭുപാദയുടെ ഒരു മഹിമ അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. ഈ ഭഗവത്ഗീത യഥാരൂപത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോ ഇത് നമുക്ക് തന്നത് പ്രഭുപാദയാണ്. എന്തുകൊണ്ടാണ് അത് നമുക്ക് പ്രഭുപാദം മൂലം കിട്ടാൻ കാരണം? ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്നതുകൊണ്ട്. ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവാന്റെ മഹത്വത്തിനെ പറ്റി ഭഗവത്ഗീതയിൽ കൂടി ഭഗവാൻ എന്താണ് പറഞ്ഞു തന്നതെന്ന് നമുക്ക് മനസ്സിലായത്. ശില പ്രഭുപാദയ്ക്ക് നമ്മള് എത്ര നമസ്കരിച്ചാലും മതിയാവില്ല അല്ലെ. ഹരേ കൃഷ്ണ. പിന്നെ ഇതില് 10ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയണത്? ഈ താമരയിലെ വെള്ളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. താമരയിലയിൽ വെള്ളം ഒട്ടി നിൽക്കില്ല. എത്ര വെള്ളം വീണാലും അത് തെറിച്ചു പോകും അല്ലെ. താളിന്റെ ഇല, താമരയില കുറച്ചും കൂടെ ഉയർന്ന തലത്തിലുള്ള ഈ താമര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ താമരയിലയുടെ ഉദാഹരണമായിട്ട് പറയുന്നത്. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്വാ കരോതിയഃ ലിപ്യതേന സ പാപേന പത്മപത്ര ഇവാംഭസ. എന്താ പറയണത്? ലിപ്യതേന പാപേന, ഒരിക്കലും ബാധിക്കുന്നില്ല. ലിപ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബാധിക്കാണ്ടിരിക്കുക. എന്താണ്? പാപങ്ങൾ ബാധിക്കില്ല. എങ്ങനെയാണെങ്കിലാണ്? ആസക്തി ഇല്ലാണ്ട് എല്ലാ കർമ്മത്തിന്റെ ഫലത്തെയും ഭഗവാന്, പരമപുരുഷനായ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ താമരയിലയിലെ വെള്ളം പോലെ അയാളെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും പാപ പ്രതികരണങ്ങൾ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ യജ്ഞത്തിനെ പറ്റി നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെയും ഭഗവാൻ പറയും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് പല പാപങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു അടപ്പ് കത്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ എത്ര ജീവികൾ ഉണ്ടാവും. പണ്ടത്തെ കാലത്ത് നമുക്കറിയാം വിറകൊക്കെയാണ് അല്ലെ. അപ്പൊ ഈ വിറകിൽ ചെറിയ ചെറിയ ഉറുമ്പ്, ചെറിയ എന്താ ഒരു തരം വെള്ള ഇതുണ്ടാവും, ഈ ഒച്ചു പോലെ. എന്താ പറയാ, നമ്മൾ ഈ ബുക്കിലൊക്കെ കാണുന്നില്ലേ, അതുപോലെയുള്ള അതിനെ ചെതല് പോലെ ചെറിയ സാധനങ്ങൾ ഉണ്ടാവും. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. നമ്മൾ അങ്ങോട്ട് അടപ്പ് കത്തിച്ചു, ഈ വിറക് അങ്ങോട്ട് വെക്കുമ്പോ അതും ഒരു പാപാണ് അല്ലെ. അങ്ങനെ നമ്മൾ നടക്കുമ്പോ തന്നെ അറിയാണ്ട് എത്ര ഉറുമ്പിനെ ചവിട്ടുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം നമ്മൾ അറിയണില്ല അതൊന്നും. അപ്പോ അതുപോലെ നമ്മൾ പുകയ്ക്കുക, വിറക് കത്തിക്കുക, നമ്മൾ ചവറ് കത്തിക്കുക, അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും പലതരത്തിലുള്ള ജീവജാലങ്ങള് അറിഞ്ഞോ അറിയാണ്ടോ ഇല്ലാണ്ടാവണുണ്ട്. അപ്പൊ അതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറെ തരത്തിൽ പാപഫലങ്ങളാ വരിക അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പാപഫലങ്ങൾ ഒന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഇതൊക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അതിനെല്ലാം ഭഗവത് സമർപ്പണമായിട്ട് ചെയ്താൽ നമ്മൾ അതിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ചെയ്യുന്ന കർമ്മം നല്ലതോ ചീത്തയോ, അതിന്റെ വിജയമോ അല്ലെങ്കിൽ തോൽവിയോ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. കാരണം നമ്മൾ ചെയ്യണതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ്. 5 കാര്യങ്ങളുണ്ട് കർമ്മത്തിൽ തന്നെ. കർത്താവ്, കർമ്മം, പിന്നെ ആ ചെയ്യണ ഒരു അവസ്ഥ, പിന്നെ നമ്മുടെ പ്രയത്നം, പിന്നെ നമ്മൾ ഭാഗ്യം. ഈ എല്ലാ കാര്യത്തിനെയും കൂടെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ഒരു കർമ്മം ചെയ്യുക അല്ലെ. നമ്മളെപ്പോഴും പറയും ഭാഗ്യം ഉണ്ടെങ്കിൽ ആ കർമ്മം ശരിയാവും അല്ലെ, ആ ഞാൻ ചെയ്ത കാര്യത്തിന് വർക്കിന് നല്ലൊരു ഇത് കിട്ടും. അപ്പൊ നമ്മൾ അവിടെ ഒരു കർത്താവായിട്ട് നമ്മൾ സ്വയം മാറി. നമ്മൾ ചെയ്യുന്ന കർമ്മം നമുക്ക് വേണ്ടി ചെയ്യണ കർമ്മമായി. എന്നാൽ നമ്മൾ അത് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴോ നല്ലതായാലും ചീത്തയായാലും നമുക്കതൊരു പ്രശ്നമല്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് വരണം ഒരു ഭക്തൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ഭക്തനെ ഒരു തരത്തിലുള്ള കർമ്മങ്ങളും ബാധിക്കില്ല. ഇവിടെ 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. എന്താ പറയണത് ഭഗവാൻ? സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയായാൽ അതിൽ പെട്ട് വലയുന്നു. ഇപ്പൊ ഇവിടെ 2 കാര്യങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഒരു ഭക്തൻ
എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എന്താ ഉണ്ടാവണത്? പൂർണ്ണമായ സമാധാനം, സമ്പൂർണ്ണ സമാധാനം എന്നാണ് ഭഗവാൻ പറയണത്. എന്നാൽ ഭക്തനല്ലാത്ത അഭക്തനായ ഒരാള് ഭഗവാനിൽ നിന്ന് ആഗ്രഹം, നമ്മള് രണ്ടാമത്തെ ക്ലാസ്സിൽ തൊട്ട് പഠിക്കുന്നതാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ കാമത്തിനെ വശംവദരാക്കുന്നത് അല്ലെ. മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, കാമമാണ് നമ്മുടെ എല്ലാത്തിന്റെ നാശത്തിനും കാരണം. അപ്പൊ കാമത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. ഈ 3 ഗുണങ്ങളാണ് നമ്മളെ ഈ കാമത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഇത് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഉണ്ടാവുന്ന ഒരാൾക്ക് എന്താ ഉണ്ടാവുക? ആ കാമത്തിനെ പറ്റിയാവട്ടെ കർമ്മത്തിനെ പറ്റിയാവട്ടെ ഇതൊന്നും ശരിയായ വിധത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾക്ക് എന്തുണ്ടാവുന്നു? അയാള് കർമ്മബലത്തിൽ പെട്ട് വട്ടം തിരിയൂ അല്ലെ. അങ്ങനെയുള്ള ഒരാള് അത്യാഗ്രഹിയാണെങ്കിൽ അയാൾക്ക് എന്താ ഉണ്ടാവണേ? ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. എപ്പൊ നോക്കിയാലും ടെൻഷൻ ആയിരിക്കും അയാൾക്ക്, എപ്പൊ നോക്കിയാലും എണ്ണി പറക്കിക്കൊണ്ടിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ അയാൾ ചെയ്യണ കാര്യങ്ങളൊന്നും സക്സസ് ആയിട്ടില്ല. കാരണം എന്താ? അയാളാണല്ലോ ചെയ്യണേന്നാണല്ലോ അയാൾ ചിന്തിക്കണേ. അപ്പൊ അയാളത് സക്സസ് ആവണോ എന്നുള്ളതും അയാളെ സംബന്ധിച്ചോളം ഇരിക്കില്ലേ. അയാളുടെ മനസ്സിനെ സംബന്ധിച്ചാണ് അതെല്ലാം ഇരിക്കണത് അല്ലെ. അതേസമയം നമ്മൾ ഭഗവാന് വേണ്ടി, ഭഗവാനെ മുൻനിർത്തിയാണ് നമ്മളൊരു കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ കർമ്മം തന്നെയായിരിക്കും നമ്മൾ ചെയ്യണത്. അപ്പോ ആ കർമ്മത്തില് അയാൾ ചിന്തിക്കണില്ല, ഭഗവാൻ എന്താണോ ആ തരണ ആൻസർ അത് ഓക്കെ, പക്ഷെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. നമ്മൾ ഇതേപോലത്തെ ഒരു പടം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് അല്ലെ. ത്രിഗുണങ്ങളാണ് നമ്മുടെ എല്ലാ സ്വഭാവത്തിനും കാരണം എന്ന്. അപ്പൊ ഇവിടെ 5:14 പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താ പറയണ ഭഗവാൻ? ഈ ഭവസാഗരം നമുക്ക് അങ്ങനെയൊന്നും എളുപ്പത്തിൽ പോവാൻ പറ്റില്ല. അതായത് ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോ ആത്മാവിന് ഇത് തമ്മിൽ യാതൊരു ബന്ധമില്ല. പക്ഷെ ആത്മാവ് ഇതെല്ലാം സാക്ഷിയായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ എന്താ പറയണത്? ഈ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനാണ് ആത്മാവ് അല്ലെ. ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പോയാൽ പിന്നെ ഈ ശരീരം ജഡമായി, പിന്നെ അത് ശവമായി അല്ലെ. നമ്മൾ എന്താ പറയാ? ശവം എടുക്കാറായി എന്നാ പറയാ. കാരണം അവിടെ ഭഗവാൻ പരമാധികാത്മ പരമാത്മ രൂപത്തില് നമ്മുടെ എല്ലാം ശരീരത്തിലിരിക്കുന്ന ഭഗവാൻ അവിടെ നിന്ന് വിട്ടുപോയി. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയണത്? ആ ശരീരത്തിന് പിന്നെ എത്ര നമ്മൾക്ക് വേണ്ടപ്പെട്ടവനായാലും വേണ്ടപ്പെട്ടവളായാലും അത് വെറും ഒരു ശവമായിട്ട് മാറുകയാണ്. അപ്പോ അങ്ങനെ ഉള്ള ആ ശരീരത്തിന് ജീവൻ വരുന്നത് എപ്പോഴാണ്? ആത്മാവ് അതിലുള്ളപ്പോഴാണ്. അപ്പൊ എന്നിട്ട് പറയണത് എന്താ? നമ്മുടെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം, ഈ എല്ലാ സ്വഭാവങ്ങൾക്കും കാരണം. 5:17 പറയുന്നു, തദ്ബുധയസ്തദാത്മാന തന്നിഷ്ടാ തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർദൂത കന്മഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. പരിപൂർണ ജ്ഞാനം കിട്ടുന്നതാണ് ഭഗവാൻ പറയണത്. എങ്ങനെയാണെങ്കിലാണ്? നമ്മുടെ ബുദ്ധി മനസ്സും വിശ്വാസവും ഭഗവാന്റെ വേണം. പൂർണ്ണമായ വിശ്വാസം. നടക്കുവോ ഇല്ലയോ? ഭഗവാൻ നടത്തി തരുമായിരിക്കും അല്ലെ. അവിടെ ഇല്ല, എന്റെ ഭഗവാൻ എന്ത് ചെയ്യണത് നല്ലതിനാണ്. അങ്ങനെയുള്ള ആ മനസ്സിലേക്ക് നമുക്ക് വരാൻ പറ്റിയാൽ, നമ്മുടെ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞാൽ നമ്മള് വളരെ വേഗം മുക്തിമാർഗത്തിലേക്ക് മുന്നേറാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആദ്യത്തെ തന്നെ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എല്ലാത്തിന്റെയും അല്ലെ ശ്യാമസുന്ദര രൂപനായ ഭഗവാനെയാണ് നമ്മൾക്ക് അറിയേണ്ടത്. അപ്പൊ ആ ഭഗവാനെ അറിയാനുള്ള വഴികളാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ 5:18 വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശോപാകേച്ച പണ്ഡിതാ സമദർശിനഃ. എന്താ പറയണത്? പണ്ഡിതൻ. ആരാണ് പണ്ഡിതൻ? എല്ലാത്തിനെയും കുറിച്ച്, അതായത് ബ്രാഹ്മണനെയാണ് ഇവിടെ പണ്ഡിതൻ എന്ന് പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനി. ആരാണോ ആത്മജ്ഞാനമുള്ളത് ആ ആളാണ് ബ്രാഹ്മണൻ. അത് ഏത് കുലത്തിലാണോ, ഏത് ജാതിയിലാണോ, ഏത് വർണ്ണത്തിലാണോ എന്നൊന്നും നമ്മൾ നോക്കരുത്.
അദ്ദേഹം ഭഗവാനെ അറിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ അദ്ദേഹമാണ് ബ്രാഹ്മണൻ. അല്ലാണ്ട് ഒരു കുലത്തിൽ ജനിക്കുന്ന ഒരാളെ ഇവിടെ പറയണില്ല ഭഗവാൻ. ഇന്ന കുലത്തിൽ ജനിച്ച ആളാണ് ബ്രാഹ്മണൻ. പക്ഷെ ആ കുലത്തിൽ ജനിക്കണ ഒരു മഹിമ വേറെ ഉണ്ട്. നമ്മൾ ആ കുലത്തിലെ താത്തി പറയണതിൽ അർത്ഥമില്ല. കാരണം ജനിച്ച അന്ന് തൊട്ടേ അവര് പൂജകളും പാഠങ്ങളും സ്തുതികളും ഭഗവാന്റെ മന്ത്രങ്ങളും എല്ലാം പഠിച്ചു വരുന്നവരാണ് അല്ലെ. അപ്പൊ അവർക്ക് അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. എന്നാലും അവരത് വേണ്ട വിധത്തില് ആചരിച്ചിട്ടില്ലെങ്കിൽ അവരെ നമുക്ക് ബ്രാഹ്മണൻ, അതായത് ആത്മജ്ഞാനി എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആത്മജ്ഞാനിയാണ് ഒരാളാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതെ, അങ്ങനെയുള്ള ആൾക്ക് എന്തുണ്ടാവുന്ന പറയണത്? പശുവിനെയും ആനയെയും നായയെയും, അതായത് ഇത് ഇവിടെ എല്ലാത്തിലും പരമാത്മാവിനെ കാണിക്കുന്നുണ്ടല്ലേ ഈ ഓരോ ജീവികളിലും. പിന്നെന്താ, പട്ടി മാംസം കഴിക്കുന്നവരെയാണ് ചണ്ടാളന്മാരെന്ന് പറയാം. അങ്ങനെയുള്ള ആളുകളെയും ആരെ കണ്ടാലും ഒരേ ഭാവമായിരിക്കും അവർക്ക്. ഓ, ചണ്ടാളനാണ്, മാറി നിൽക്കൂ, നീ എൻ്റെ അടുത്ത് വരരുത്, ഇല്ല. കാരണം അവർക്കറിയാം അതും ഭഗവാൻ തന്നെയാണ് പരമാത്മ രൂപത്തില് ആ ജീവികളിൽ, എല്ലാ ജീവികളിലും ഉള്ളത് എന്ന്. അപ്പൊ അവർക്ക് എന്താണ്, അവിടെ ദ്വന്ദ്ങ്ങൾ ഉണ്ടാവണില്ല. അവരെല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് കാണുന്നത്. ഒരേ ഭാവം, മനോഭാവം. അവർക്ക് ഒരിക്കലും വ്യത്യാസങ്ങൾ ഇല്ലാണ്ട് അവർക്ക് ഭഗവാനെ, ആ ആൾക്കാരെ കാണാനായിട്ട് സാധിക്കുന്നു. ഇനി 20ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയുന്നു? ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. അതായത് നമ്മള് നേരത്തെ ഒരു ശ്ലോകത്തിൽ കണ്ടു, ഭഗവാനെ അറിയണ ഒരാൾക്ക് വൈരാഗ്യവും ഉണ്ടാവില്ല, ആസക്തി, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല എന്നല്ലേ. ഇവിടെയും ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദമില്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ താമസിച്ചുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഭൗതികതയിൽ നിന്നും വിട്ടുനിന്ന് ഭഗവാനെ മാത്രം, സ്ഥിരബുദ്ധി, നമ്മള് 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. സ്ഥിരപ്രജ്ഞസ്യ കാ ഭാഷ എന്ന് അർജുനനോട് ചോദിക്കുന്നുണ്ട് കൃഷ്ണനോട്. ഒരു സ്ഥിരബുദ്ധിയുള്ള ആളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. ആ ലക്ഷണങ്ങൾ ഇങ്ങനെ ആമ എങ്ങനെയാണോ തന്റെ അവയവങ്ങളെ, ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത്, അതേപോലെ തന്നെ ഒരു സ്ഥിരപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക്, അതായത് ഭഗവാനെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമുള്ള ഒരാൾക്ക് എല്ലാ സിറ്റുവേഷൻ, ഏത് തരത്തിലുള്ള എന്താ പറയാ ചുറ്റുപാടുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. പ്രഭുപാദ എന്ന് പറയട്ടെ, പ്രഭുപാദയുടെ ബുക്ക് ഉണ്ട്, ശ്രീല പ്രഭുപാദയുടെ. ആ ബുക്ക് വായിച്ചാൽ നമുക്കറിയാം എന്തൊക്കെ തരം സിറ്റുവേഷനിലാണ് പാവം പ്രഭുപാദ പോയി നിന്നിട്ടാണ് ഈ കൃഷ്ണാവബോധം ഇന്ന് നമുക്ക് കിട്ടിയത്. എത്ര എളുപ്പത്തിലൊന്നും കിട്ടിയതല്ല. പ്രഭുപാദയുടെ ഇത്രയും പ്രായമായ വയസ്സില് അന്യരാജ്യത്ത് പോയി തന്നെത്താൻ ഭക്ഷണം പാകം ചെയ്ത് എത്രയോ പേർക്ക് ഭക്ഷണം പാകം ചെയ്ത് പ്രഭുപാദ പ്രസാദം കൊടുക്കുന്നറിയോ. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രഭുപാദ ഏത് സമയത്തും തയ്യാറാണ് പറഞ്ഞു കൊടുക്കാനായിട്ട്. അങ്ങനെ അവരുടെ ഇടയില് അവര് എന്താ പറയാ ദിഗംബരന്മാരായിട്ടാണ് ഇരിക്കുക, ഇങ്ങനെ തുണി പോലും ഇല്ലാണ്ടിരിക്കണ ആ ആൾക്കാരെയാണ് പ്രഭുപാദ ഈ ഇന്നത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ പ്രഭുപാദ എത്ര ക്ലേശങ്ങൾ സഹിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്രയും ഉള്ള അങ്ങനെയുള്ള മനസ്സാണ് ശരിയായ ഒരു സ്ഥിരബുദ്ധി. ഒരു തരത്തിലും ഭഗവാനും ഗുരുവിനെ അല്ലാണ്ട് പ്രഭുപാദയ്ക്ക് വേറെ ഒന്നും പ്രഭുപാദ പ്രശ്നം. ഭഗവാൻ അത്രയ്ക്കുള്ള ഒരു ഭക്തനാണ് പ്രഭുപാദ അല്ലെ. അപ്പൊ ആ പ്രഭുപാദ നമുക്ക് കാണിച്ചു തന്നത് എന്താണ്? ഒരു തരത്തിലും ആ മനസ്സിനെ ചാഞ്ചല്യപ്പെടുത്താതെ, ഇത് നടക്കുമോ എന്റെ കൃഷ്ണ, നടത്തും, ഭഗവാൻ എന്റെ കൂടെ ഉണ്ടെന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസമാണ് ഇന്ന് നമുക്ക് കൃഷ്ണാവബോധം കിട്ടാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാനെ അറിയാൻ പോണില്ല. ഇത്രയൊക്കെ ഉണ്ട് ഭഗവാനെ പറ്റി ഭഗവത്ഗീതയിൽ നിന്നുള്ള നമ്മൾ ഒരിക്കലും മനസ്സിലാക്കില്ലായിരുന്നു. പ്രഭുപാദയാണ് നമുക്ക് അത് മനസ്സിലാക്കി തന്നത് അല്ലെ. അപ്പോ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്ര ജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവദേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാവുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അപ്പൊ ഇവിടെ 5 തരത്തിലുള്ള, നമുക്കറിയാം നമ്മള് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലെ. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. അതില് നമ്മുടെ കണ്ണ്
കാണുന്നത് അല്ലെ, നമ്മുടെ കാഴ്ച എങ്ങനെയാ, നമുക്കെല്ലാം ഈ ഈയാമ്പാറ്റ തീനെ ആകർഷിച്ചു പോണ മാതിരിയാണ് നമുക്ക് കാണുന്നതിന്. ഇങ്ങനെ നമ്മൾ കണ്ട് അതിന് ഈയാമ്പാറ്റയാണ് ഉദാഹരണമായിട്ട് തന്നിട്ടുള്ളത്. എന്താണ് കാണേണ്ടത്, ഏതാണ് കാണേണ്ടത് നമ്മൾ അറിയണില്ല. ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ ഒരു മഴയിൽ വരുന്നതാണ് അല്ലെ, പക്ഷെ അതെന്താ ഉണ്ടാവണേ, ആ വെളിച്ചം കണ്ട് അതിൽ മയങ്ങിയിട്ട് പോയി അതിന്റെ ജീവൻ പോവാണ്. പിന്നെ ഇവിടെ കാണുന്നത് മാനാണ്. മാനിന്റെ ഏറ്റവും ഇഷ്ടമുള്ളതാണ് സംഗീതം. അപ്പൊ അതിന്റെ ചെവി, അപ്പൊ എന്തായി, എവിടെയെങ്കിലും ഇരുന്നിട്ട് ഈ വേടൻ കുഴലൂതും. അപ്പൊ എന്താവും, ആ ശബ്ദം കേട്ട് പാവം അവിടെ ഓടിപ്പോയിട്ട് വലയിൽ പെടും. അപ്പോ അങ്ങനെ വേറെന്താ, ആനയെ പിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു പിടിയാന കൊണ്ടുവന്നിട്ട് ആനയുടെ മേത്തൊന്ന് ഉരസുമ്പോ ഈ പാവ ആന അതിന്റെ, അതായത് ത്വക്കിന്റെ സമ്പർക്കല്ലേ, അപ്പൊ അതിന്റെ ആ ആഗ്രഹം മൂലം ഈ പിടിയാനെ പിന്തുടർന്ന് പോയിട്ട് ഒരു കുഴിയിൽ പോയി വിട്ട് അതിനെ പിടിച്ചു. പിന്നെ വേറെന്താ, മണം ആസ്വദിക്കാനായിട്ടുള്ള ഈ വണ്ടിന്റെ ആഗ്രഹം മൂലം അത് പറന്ന് ആ താമരയുടെ ഉള്ളിൽ പോയിരിക്കും. അസ്തമനാവുമ്പോ താമര എന്താവും, താനെ കൂമ്പൂലേ, അങ്ങനെ ആ വണ്ട് അതിലുള്ളിൽ കിടന്ന് പോവും, മരിച്ചു പോവും. പിന്നെ ഒരു മത്സ്യത്തിന്റെ നാക്കല്ലേ, നാക്കിൽ എങ്ങനെയാ, നമ്മൾ ചൂണ്ടയില് എന്തെങ്കിലും ഒരു പുഴുവിനെയോ എന്തിനെങ്കിലും കൊത്തിയിട്ട്, അല്ലെങ്കിൽ ചെറിയ മത്സ്യത്തിനെയോ കൊത്തിയിട്ട് വിടും. അപ്പൊ എന്തായി, അതിന്റെ ആഗ്രഹം, അതായത് നമ്മുടെ ആസക്തിയാണ് ഈ കാണിക്കുന്നത്. നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കാൻ പറ്റാത്തതിന്റെ ആണ് ഈ കാണുന്നത് അല്ലെ. അത് പോയിട്ട് അത് കുടുങ്ങുമ്പോ അതിന്റെ നാവില് തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ ആ കൊളുത്ത് വലിച്ചിട്ട് അത് അതിൽ പെട്ടു പോവാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണോ നമ്മളെ നിയന്ത്രിക്കാണ്ടിരുന്നാൽ, ഇതേപോലെ ഓരോരോ കെണികളിൽ പോയി പെടും. അപ്പൊ ഭഗവാൻ പറയുന്നു, അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇപ്പം ഈ ഭൗതിക ലോകത്ത് എന്താണെങ്കിലും ശാശ്വതമല്ല, അത് ക്ഷയിക്കും. എത്ര വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചാലും വർഷങ്ങൾ കൊണ്ട് അത് ഇല്ലാണ്ടായിട്ട് പുതിയ സാധനങ്ങൾ വരും. അപ്പൊ അതിങ്ങനെ വന്നും പോയും വന്ന് ഇരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ മാത്രസ്പർശേഷു കൗന്ദയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായിനോ നിത്യം സാംസ്തിഷസ്വ ഭാരത എന്ന് ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ എന്താ പറയാ, ഈ ചൂടും വെളിച്ചവും മഴയും ഇതെല്ലാം ഇങ്ങനെ വന്നും പോയി ഇരിക്കും. അതില് നമ്മള് ഒരു കാരണവശാലും ദുഃഖിക്കരുത് എന്ന് പറയണ പോലെ ഭഗവാൻ ഇവിടെ പറയാണ്, എന്തൊക്കെ, അതായത് ഈ കാണുന്ന എല്ലാം നശിക്കുന്നതാണ്. അപ്പൊ ഇതില് നമ്മൾ ഒരിക്കലും സന്തോഷം മുഴുവനുമായിട്ട് ഉണ്ടാവില്ല എന്ന് ബുദ്ധിമാന്മാർക്കറിയാം. ശാശ്വതമായ സന്തോഷം എവിടെയുള്ളത്, ഭഗവാന്റെ ലോകത്തില്. ഭഗവാന്റെ ലോകത്തിൽ മാത്രമേ നമുക്ക് ശാശ്വതമായ സന്തോഷം കിട്ടുള്ളൂ. ആ ശാശ്വതമായ സന്തോഷത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മള് ഈ ജന്മമൃത്യു ജരാ വ്യാധിയിൽ നിന്ന് മോചനം കിട്ടിയിട്ട് ഭഗവാന്റെ ലോകത്ത് ചെല്ലണം. ഭഗവാന്റെ ലോകത്ത് ചെല്ലണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മള് എത്രത്തോളം ജപിക്കാൻ പറ്റുമോ അത്രത്തോളം ജപിച്ചാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് നമ്മളോട് ശ്രീല പ്രഭുപാദ പറയണത്. പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കുക, അതൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഇപ്പോ ജപം നമുക്കത് ഒരു ദിവസം ചെയ്യാട്ടോ. പിന്നെ 26ാമത്തെ ശ്ലോകം, കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യജ്ഞിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഇതിപ്പോ നമുക്ക് 2ാമത്തെ പ്രാവശ്യമാണ് ഇതേ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു അല്ലെ. നേരത്തെ ഭഗവാൻ പറഞ്ഞു പരമപദപ്രാപ്തി എങ്ങനെയുള്ളവർക്കാ കിട്ടുക, സമാധാനത്തോടുകൂടെ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് സമാധാനം കിട്ടും. അവര് എത്രയും വേഗത്തില് പരമപദപ്രാപ്തി കിട്ടുന്ന ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇവിടെ 26ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ അത് തന്നെയാ പറയണത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, കാമത്തിനെയും ക്രോധത്തിനെയും ഇല്ലാണ്ടാക്കണം. അങ്ങനെ ആയിട്ട് പരിപൂർണതയ്ക്ക് വേണ്ടി അച്ചടക്കത്തോടെ, അച്ചടക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് ചില നിയമങ്ങളുണ്ട്, അതിനെല്ലാം പാലിച്ച് നമ്മൾ ശരിയായിട്ട് ജപിച്ച് മുന്നേറിയാൽ, അങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവനത്തോടുകൂടെ ശ്രവണം കീർത്തനം സ്മരണം എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കുക, ഭഗവാനെ പറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക, ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക,
ആത്മസാക്ഷാത്കാരം നേടുമ്പോൾ അവർ എത്രയും വേഗം പരമപദപ്രാപ്തി നേടുന്നു. നോട്ടം കൊണ്ട്, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ വിശദീകരണമാണ്. നോട്ടം കൊണ്ട് മാത്രമാണ് അത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സുണ്ട്. അതായത് നമ്മുടെ മനസ്സിനെ പറ്റിയാട്ടോ, സോറി, മനസ്സിനെ പറ്റിയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആമ കരയിലാണ് മുട്ടയിടണമെങ്കിലും വെള്ളത്തിൽ കിടന്നിട്ട് ആമയ്ക്ക് ആ മുട്ട വിരിയിക്കാൻ കഴിയും. അപ്പൊ അതെന്തുകൊണ്ടാ? മനസ്സിന്റെ ശക്തിയാണ്, അല്ലെ? അതേപോലെ തന്നെയാണ് മത്സ്യങ്ങൾ നോട്ടം കൊണ്ട് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. അതേപോലെ ഭഗവാൻ പറയണു, കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന്, നമ്മളെല്ലാവരും ഒരു കാലത്ത് ഭഗവാന്റെ ധാമത്തിൽ ഉണ്ടായിരുന്നവരാണ്. നമ്മൾ അവിടെ നിന്ന് ഈ ഭൗതിക ലോകത്തില് ആസ്വാദനത്തിനായിട്ട് വന്നപ്പോ പ്രഭുപാദ നമുക്കോട് പറയാണ്, നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരമായിട്ടാണെന്നുണ്ടെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയെയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അതായത് യാതൊരു തരത്തിലുള്ള ഈ ഭൗതികമായിട്ടുള്ള യാതൊരു ക്ലേശങ്ങളും, നമുക്കറിയാം ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ട് എന്നുള്ളത്, ഈ ക്ലേശങ്ങളൊന്നും ബാധിക്കാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇതിനെയാണ് നമ്മള് ശാന്തി മന്ത്രം, ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. അതെന്താണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അതായത് എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്, എന്ത് ചെയ്യണതിന്റെയും എന്ത് യജ്ഞങ്ങളും സമർപ്പിക്കുന്നതിന്റെയും ഭോക്താവ് ഭഗവാനാണ് എന്നുള്ള നമ്മുടെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ. ഇപ്പൊ ദേവാദിദേവനാണ് ഭഗവാൻ, അല്ലെ? ആ ദേവന്മാരുടെ എല്ലാ ദേവനായിട്ടുള്ള ഭഗവാൻ സർവ്വലോകങ്ങളുടെയും അധിപനാണ്. അങ്ങനെയുള്ള ഭഗവാൻ ആരാന്ന് നമ്മളോട് പറയണേ? എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ഭഗവാനാണ് സുഹൃത് സർവഭൂതാനാം, സുഹൃതം സർവഭൂതാനാം. ഭഗവാൻ എങ്ങനെയാണ്? സുഹൃത്തായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്നുണ്ട്. ആ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. എന്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്റെ ഭഗവാനാണ്. ആ ഭഗവാൻ എന്റെ ഉള്ളിലിരുന്ന് ഇതെല്ലാം അറിയണുണ്ട്. എന്റെ ഭഗവാനോട് എനിക്ക് എല്ലാം പറയാം. ആ ഭഗവാനാണ് ഈ ലോകങ്ങളുടെ എല്ലാത്തിന്റെയും നാഥൻ, എല്ലാത്തിന്റെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് എന്ന് മനസ്സിലാക്കുന്നത് ആർക്കാണ്? ശരിയായ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക്. അങ്ങനെയുള്ള ആ വ്യക്തി എല്ലാ ഭൗതിക ക്ലേശങ്ങളും ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനം, ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. കണ്ടോ? ഭഗവാൻ ഇവിടെ എന്താ ചെയ്യണേ? ഗോവർദ്ധന പർവ്വതം പൊക്കിയിട്ട് എല്ലാ ആൾക്കാരെയും 7 ദിവസം ഇന്ദ്രകോപത്താൽ ഉണ്ടായ മഴയെ എല്ലാം ആ ഗോകുലവാസികളെ മുഴുവനും ഭഗവാൻ രക്ഷിക്കുന്നു. അപ്പോ എന്ത് ആവശ്യത്തിനും ഗോകുലവാസികൾക്ക് ഒരിക്കലും ഒരു ഭയം ഉണ്ടായിട്ടില്ല. കാരണം എന്താ? അവർക്ക് എപ്പോ ആവശ്യം വന്നാലും അവർ ഉടനെ എന്താ ചെയ്യാ? കൃഷ്ണ എന്ന് വിളിക്കും. അപ്പൊ തന്നെ കൃഷ്ണൻ അവിടെ എത്തി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അതുകൊണ്ട് അവർക്ക് എവിടെ പോകാനും പേടിയില്ല, എന്തിനെ കണ്ടാലും പേടിയില്ല. ആ ഒരു നിലയിലേക്ക് വരണം നമ്മുടെ മനസ്സ്, നമ്മുടെ ഭക്തി. അങ്ങനെയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ഭഗവാൻ സുഹൃത്തായിട്ടുള്ള ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ഉണ്ടാവും? എപ്പോഴും ശാന്തിയും സമാധാനവും ഉണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. താങ്ക് യു ഓൾ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ബ്രഹ്മാനന്ദേ. ഹരി ഹരി. ഹരേ കൃഷ്ണ.